ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് 13 ഹരേ കൃഷ്ണ 13 അല്ലെ മന്ത്രം? മന്ത്രം 13 എടുക്കേണ്ടത്. അപ്പൊ അതില് മുന്നേ നമ്മള് ഇന്നലെ പഠിച്ചത് നമുക്കൊന്ന് പറഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ 9 തൊട്ടുള്ള പറയാം. 9, 10, 11 മന്ത്രം പഠിച്ചു. 12 പഠിച്ചു. 13, 14 ജസ്റ്റ് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ 9, 10, 11 ഒരു ഗ്രൂപ്പാണ് നമ്മൾ കണ്ടു. അതിൽ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? വിദ്യയെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. 9ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ കണ്ടത്? തെറ്റായ ആധ്യാത്മിക ജ്ഞാനവും ഭൗതിക ജ്ഞാനവും അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. തെറ്റായ ആത്മീയ ജ്ഞാനവും വിദ്യയും അവിദ്യയും. ഭൗതിക ജ്ഞാനവും തെറ്റായ ആധ്യാത്മിക ജ്ഞാനവും നമ്മളെ ഇതിലേക്ക് കൊണ്ടുപോകുന്നു പറഞ്ഞു. നമ്മള് അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു നമ്മള് പറഞ്ഞു അല്ലെ. അടുത്തതിലോ? ആധ്യാത്മിക പുതിയ ജ്ഞാനവും അവിദ്യ കൊണ്ട് വേറൊരു ഫലവും നമുക്ക് കിട്ടുന്നു. രണ്ട് ഫലാണ് നമ്മൾ കണ്ടു അല്ലെ. പിന്നത്തില് നമ്മൾ പറഞ്ഞു രണ്ടിനും 2 ഫലാണ്. വിദ്യ കൊണ്ട് ഒരു ഫലം, അവിദ്യ കൊണ്ട് ഒരു ഫലാണെന്നും കണ്ടു. കാരണം എന്താണ്? വിദ്യ എന്ന് പറഞ്ഞ അവിടെ ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമാണ്. അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതിക ജ്ഞാനാണ്. അപ്പൊ രണ്ടിനും 2 ഫലാണെന്നുള്ളത് നമ്മൾ കണ്ടു. 3ാമത്തെ മന്ത്രം, അതായത് 11ാമത്തെ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു രണ്ടും അറിയണം അല്ലെ. ഭൗതികമായിട്ടുള്ള ജന്മ മരണ ചക്രത്തെ മറികടക്കാൻ സാധിക്കുള്ളൂ. രണ്ടും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ജനന മരണ ചക്രത്തെ മറികടക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് നമ്മൾ കണ്ടു. അപ്പൊ ആദ്യത്തെ 3 നമ്മൾ കണ്ടു. 9, 10, 11. ഒന്നാമത്തിൽ പറഞ്ഞു രണ്ടിനും 2 ഫലാണ്. വിദ്യയും അവിദ്യയും 2 ഫലാണ്. രണ്ടാമത്തില് നമ്മൾ പറഞ്ഞു രണ്ടിനും 2 ഫലാണെന്ന് കണ്ടു. 3ാമത്തെ നമ്മൾ പറഞ്ഞു രണ്ടിനെ കുറിച്ച് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ജനന മരണ ചക്രത്തിൽ മറികടക്കാൻ സാധിക്കുള്ളൂ അല്ലെ. പിന്നത്തേത് പറഞ്ഞു ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് പിന്നത്തെ പറഞ്ഞത് അല്ലെ. നമ്മൾ ഗ്രൂപ്പ് ആക്കിയത് ആരാധനയുടെ അടിസ്ഥാനത്തില്. അതില് 12, 13, 14. അതിൽ ഒന്നാമത്തെ അതിൽ നമ്മൾ സംഭൂതി അസംഭൂതി അല്ലെ 2 വാക്ക് പഠിച്ചത് അങ്ങനെയല്ലേ? എന്താണ്? ആരാധിക്കുന്നവര്. അപ്പൊ അവിടെ സംഭൂതി എന്ന് വെച്ചാൽ ശരിക്കും ആരാണ്? ഭഗവാനാണ്. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ബ്രഹ്മത്തെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു ഭഗവാനെ എന്താണ് ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലവും, പിന്നെ ബ്രഹ്മത്തെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലം. രണ്ടും എവിടേക്ക് കൊണ്ടുപോകണം? അന്ധകാരത്തിലേക്ക് അല്ലെ. രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകണം. ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് കൂടുതൽ ഇരുട്ടിലേക്ക് പോകും. ദേവന്മാരെ ആരാധിക്കുന്നവരും ഇരുട്ടിലേക്ക് പോകും. ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും അന്ധകാരത്തിലേക്ക് പോകും. അപ്പൊ രണ്ടും അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് നമ്മൾ ഏതിൽ പറഞ്ഞത്? 13ാമത്തെ 12ാമത്തെ 12 അല്ലേ? 13ാമത്തെ മന്ത്രം നമ്മൾ 13ഉം 14 പഠിക്കാൻ പോണത്. 13ാമത്തെ മന്ത്രം 10ാമത്തെ മന്ത്രം പോലെയാണ്. 10ാമത്തെ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു എന്താണ്? വിദ്യയും അവിദ്യയും 2 ഒരേ ഫലം കിട്ടുമെന്ന് പറഞ്ഞു അല്ലെ. അല്ല, വിദ്യ കൊണ്ട് വേറൊരു ഫലം, അവിദ്യ കൊണ്ട് വേറൊരു ഫലം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ അതേപോലെ തന്നെ 13ാമത്തെ മന്ത്രത്തില് സംഭൂതി എന്ന് പറഞ്ഞ ആരാണ്? അവിടെ
ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം കിട്ടും, ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലം കിട്ടും എന്നുള്ളതാണ് 13ാമത്തെ മന്ത്രത്തില് പറയുന്നത്. എങ്ങനെയാണ്? ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലമായിരിക്കും, ഭഗവാൻ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലം കിട്ടും. രണ്ടും രണ്ട് ഫലമാണ് പറയുന്നത് അല്ലെ. 14ാമത്തെ മന്ത്രത്തിൽ എന്താ പറയണത്? രണ്ടും നമുക്ക് അറിയണം എന്നല്ല. അത് തന്നെയാണ് 14ൽ എന്താ പറയണത്? അപ്പൊ 13-13 മാതാജി? അതെ, 13ല് എന്താണ് പറയുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം കിട്ടും, ഭഗവാൻ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലം കിട്ടും എന്നാണ് 13ല് പറയുന്നത്. 14ല് പറയുന്നത് എന്താണ്? രണ്ടും രണ്ടും നമുക്ക് വേണം എന്നുള്ളത്. ഭഗവാനെ കുറിച്ചും അറിയണം, ദേവന്മാരെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് കടന്ന് നമുക്ക് ആ അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതായത് 9, 10, 11 പോലെ തന്നെയാണ് 12, 13, 14 വരുന്നത്. ഇനി നമുക്ക് എടുക്കാം, അപ്പൊ നമുക്കൊന്നും കൂടി മനസ്സിലാക്കാം. മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലെ പറയുന്നത്? മനസ്സിലാകുന്നുണ്ട്. നെറ്റ് പ്രോബ്ലം ഉണ്ട് ഇപ്പൊ. ഇവിടെ നിന്ന് ഇടയ്ക്ക് പോകുന്നുണ്ട്. ഞാൻ പറയുന്നത് കട്ടാവുന്നുണ്ടോ? ഇല്ല, പറയുന്നത് മനസ്സിലാവുന്നുണ്ട്. സ്ലൈഡ് വരുന്നില്ലെന്നേ ഉള്ളൂ. ആ സ്ലൈഡ് വരുന്നില്ലേ? കുറെ നേരമായി ഞാൻ ഷെയർ ചെയ്യാൻ നോക്കുന്നു. അത് ഇതില് 13ല് കുറെ ഉണ്ട് ക്വസ്റ്റ്യൻസ് അല്ലേ? 21 അങ്ങനെ ഉണ്ട്. 21 എടുക്കാൻ പറ്റില്ല, നെറ്റ് കിട്ടുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാനെ. ഹരേ കൃഷ്ണ. മന്ത്രം 13. മന്ത്രം 13ഉം പിന്നെ ഏത് മന്ത്രാണ്? 10ാമത്തെ മന്ത്രം. ഒരേപോലെ നോക്കെ. അന്യത് ഏവാഹു സംഭവാത് അന്യത് ആഹൂര സംഭവാത് ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. അന്യത് ഏവാഹു സംഭവാത് അന്യ ആഹൂര സംഭവാത് ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. അന്യത് ഏവാഹു സംഭവാത് അന്യത് ആഹൂര സംഭവാത് ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. ഇത് 13ാമത്തെ മന്ത്രം. 10ാമത്തെ മന്ത്രം ഒന്ന് വായിക്കാൻ നോക്കിക്കോളാം. അന്യത് ഏവാഹുർ വിദ്യയ അന്യത് ഏഹാര അവിദ്യയ ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. അപ്പൊ നമ്മൾ അവിടെ വിദ്യ അവിദ്യക്ക് പകരം ഇവിടെ എന്താ വന്നിരിക്കുന്നത്? സംഭവാത് അസംഭവാത്. രണ്ട് വാക്ക് അല്ലെ? സംഭവാത് അസംഭവാത്, വിദ്യ അവിദ്യക്ക് പകരം. അപ്പൊ ഈ രണ്ട് മന്ത്രത്തിലും ഇവിടെ വിദ്യാവിദ്യക്ക് പകരം സംഭവാത് അസംഭവാത് എന്ന് ഉപയോഗിച്ചിരിക്കുന്നു മാത്രം. ഇവിടെ സംഭവാത് എന്ന് പറഞ്ഞാല് പരമദിവ്യോത്തമ പുരുഷനാണ്, അസംഭവാത് എന്ന് പറഞ്ഞാല് ദേവന്മാര്, ദേവന്മാരെ ദേവതകളെ കുറിച്ചാണ് അസംഭവാത് എന്ന് പറയുന്നത്. സംഭവാത് എന്ന് പറഞ്ഞ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ ശുശ്രുമധീരാണാം, ഇവിടെയും പറഞ്ഞ എന്താണ്? ധീരന്മാരിൽ നിന്നും കേട്ടിട്ടുണ്ടെന്നാ പറയുന്നത്. അവിടെയും പറഞ്ഞിരിക്കുന്നത് എന്താണ്? ജ്ഞാനത്തിൽ നിന്ന്, വിദ്യയിൽ നിന്നൊരു ഫലവും അവിദ്യയിൽ നിന്ന് വേറൊരു ഫലമാണെന്നും ആരിൽ നിന്ന് കേട്ടിട്ടുണ്ട്? ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെയും പറയുന്നത് ധീരന്മാരിൽ നിന്നും കേട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെയും പറയുന്നത്. എന്താ പറഞ്ഞത് ഇവിടെ? സർവകാരണങ്ങൾക്കും ആദി കാരണമായതിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലവും പരമോന്നതം അല്ലാത്തതിനെ ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു തരത്തിലുള്ള ഫലവും ലഭിക്കുമെന്ന് ഉന്നതാധികാരികളുടെ
വ്യക്തമായ വിവരണത്തിൽ നിന്നും കേട്ടിട്ടുണ്ട്. ഇപ്പൊ സർവ്വകാരണങ്ങൾക്കും കാരണമായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലവും ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലം ലഭിക്കുമെന്നുള്ളത് ഉന്നത അധികാരികളിൽ നിന്നും കേട്ടിട്ടുണ്ട് എന്നാണ് എന്തിൽ പറയുന്നത്, ധീരന്മാരിൽ നിന്നും കേട്ടിട്ടുണ്ടെന്നാണ് മന്ത്രം 13 പറയുന്നത്. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലവും ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു ഫലവും ലഭിക്കുമെന്ന് ഉത്തമാധികാരികളിൽ നിന്ന് അല്ലെങ്കിൽ ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ടെന്നുള്ളതാണ് ഈ 13ാമത്തെ മന്ത്രത്തില് പറയുന്നത്. മനസ്സിലായോ? ഹരേ കൃഷ്ണ. യഥാർത്ഥ ആചാര്യന്മാരിൽ നിന്നും ശ്രവിക്കാത്ത പക്ഷം ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ അറിയുന്നില്ല. എന്റെ വോയിസ് കട്ടാവുന്നുണ്ടോ? യഥാർത്ഥ ആചാര്യന്മാരിൽ നിന്നും ശ്രവിക്കാത്ത പക്ഷം ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ അറിയുകയില്ല. അപ്പൊ യഥാർത്ഥ ആചാര്യനിൽ നിന്ന് കേട്ടാൽ മാത്രമേ എന്ത് കിട്ടുള്ളൂ, ആ ശരിയായ ജ്ഞാനം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആ ശരിയായ ജ്ഞാനത്തിന്റെ ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. ഭഗവത്ഗീത 9:25 പിതൃക്കളെ ആരാധിക്കുന്നവർ പിതൃക്കളുടെ ലോകത്തിലെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ തന്നെ കഴിയാൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന സമഗ്ര ഭൗതികവാദികൾ ഈ ലോകത്ത് തന്നെ അവശേഷിക്കുന്നു. അപ്പൊ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, നമ്മൾ ആരെയാണ് ആരാധിക്കുന്നത് നമുക്ക് അവരുടെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. നമ്മൾ ഇവിടെ തന്നെ നിൽക്കണം എന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിലോ നമ്മള് ഈ ഭൗതിക ലോകത്തിൽ തന്നെ നമുക്ക് നിൽക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ എന്താണ് കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ ഇവിടെ തന്നെ ക്ഷീണ പുണ്യം മർത്യലോകം വിശന്തി, നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടേയിരിക്കും എന്ന് അതിനു വേണ്ടിയിട്ട് ഭൗതികവാദികള് ഈ ലോകത്ത് തന്നെ ശേഷിക്കും ആ കർമ്മങ്ങൾ ചെയ്യാനായിട്ട്. മറ്റാരെയും ആരാധിക്കാതെ സർവകാരണനായ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്ന ഭക്തന്മാർ ആധ്യാത്മിക നഭോമണ്ഡലത്തിൽ അദ്ദേഹത്തെ പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്നവരാണെങ്കിലോ ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഭഗവത്ഗീതയിൽ പറഞ്ഞു തന്നതൊക്കെ. അംഗീകൃത ശിഷ്യ പരമ്പരയിൽപ്പെട്ട വിശ്വാസിനായ ആത്മീയ ഗുരുവിൽ നിന്ന് ജ്ഞാനം ലഭിക്കാത്ത പക്ഷം ഒരാൾക്ക് ജ്ഞാനം യഥാരൂപം ലഭിക്കില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ജ്ഞാനം നേടണമെങ്കിൽ നമുക്ക് എന്ത് വേണം, അംഗീകൃതമായിട്ടുള്ള ആ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്നായിരിക്കണം നമ്മൾ ആ ഒരു ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കേണ്ടത്. അല്ലാത്ത പക്ഷം അയാൾക്ക് എന്തുണ്ടാവില്ല, ആ ഒരു ജ്ഞാനം നേടാനായിട്ട് സാധിക്കില്ല. ഭഗവത്ഗീത 4:2 ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നുണ്ട് അല്ലെ, എന്താ പറഞ്ഞ, ഏവം പരമ്പര പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹ മഹത യോഗോ നഷ്ട പരം തപ. ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷിമാർ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും അത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പൊ ഈ ഗുരുശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ശാസ്ത്രം രാജർഷികൾക്ക് ശരിയായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. പക്ഷെ അത് പിന്നീട് അതിനെ എന്ത് സംഭവിച്ചു, നഷ്ടപ്പെട്ടു പോയി. അങ്ങനെയാണ് പിന്നെ ഭഗവാൻ വീണ്ടും അർജുനനെ തെരഞ്ഞെടുക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് ഭഗവത്ഗീതയിൽ വർണ്ണിച്ച തരത്തിലുള്ള ഭക്തിയോഗം വികലമാക്കപ്പെട്ടിരുന്നു. അപ്പൊ ഭഗവാൻ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് എന്താണ് ഈ പറഞ്ഞ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ള ഭക്തിയോഗം വികലമാക്കപ്പെട്ടിരുന്നത് കൊണ്ടാണ് ഭഗവാൻ എന്ത് ചെയ്തത്, അർജുനന് വീണ്ടും ഈ ഭഗവത്ഗീത അർജുനന് ഉപദേശിക്കേണ്ടി വന്നതും ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വീണ്ടും അത് പുനഃസ്ഥാപിക്കേണ്ടി വന്നതും. തന്റെ ഭക്തരും സ്നേഹിതനും ആയതുകൊണ്ടാണ് ഭഗവത്ഗീത തത്വങ്ങൾ അർജുനന് ഗ്രഹിക്കാൻ കഴിഞ്ഞതെന്ന് ഭഗവാൻ അർജുനനോട് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഭഗവാന്റെ ഭക്തരും സ്നേഹിതനും ആയതുകൊണ്ട് മാത്രമാണ് അർജുനന് അത് ഗ്രഹിക്കാൻ സാധിച്ചിരുന്നതെന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ട് ഭഗവത്ഗീത 4-ാം അധ്യായം 3-ാം ശ്ലോകത്തില്. ഇന്നത്തെ കാലത്ത് ഭഗവത്ഗീതയ്ക്ക് നിരവധി വിവർത്തകരും വ്യാഖ്യാതാക്കളും ഉണ്ട്. അവരുടെ ഗീതയുടെ പേരിൽ സകലവിധ അസംബന്ധങ്ങൾ ഉന്നയിക്കുന്നു. ഇന്നാണെങ്കിലോ ഭഗവത്ഗീതയ്ക്ക് കുറെ വ്യാഖ്യാതാക്കളൊക്കെ ഉണ്ട് അല്ലെ. നമുക്കറിയാം ഏറ്റവും കൂടുതൽ വ്യാഖ്യാനം വന്നിരിക്കുന്നതാണ് ഇത് ഭഗവത്ഗീത. അപ്പൊ അത് ഓരോരുത്തരും എന്താണ് അവരവരുടെ കാഴ്ചപ്പാടിലാണ് അതില് എഴുതി വെക്കുന്നത്. ഇത്തരം വ്യാഖ്യാതാക്കൾ ശ്രീകൃഷ്ണനിലോ അവിടുത്തെ അനശ്വരധാമത്തിലോ വിശ്വസിക്കുന്നില്ല. ഈ വ്യാഖ്യാനം ചെയ്തവരാരും എന്താവണമെന്നില്ല, ഭഗവാനിൽ വിശ്വസിക്കുന്നവര് ആവണമെന്നില്ല. മറ്റെല്ലാ ആരാധനാ രീതികളും ഉപേക്ഷിച്ച് അദ്ദേഹത്തെ മാത്രം ശരണം പ്രാപിക്കാൻ ഭഗവാൻ ഉപദേശിക്കുന്നു. ഭഗവാൻ 18-ാം അധ്യായത്തിൽ 66-ാം ശ്ലോകത്തിൽ എന്താ പറയുന്നത്, എല്ലാം ഉപേക്ഷിച്ച് ഭഗവാനെ ശരണം പ്രാപിക്കാനാണ് ഭഗവാൻ പറയുന്നത്. സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാനെ ആരാധിക്കാത്തവർ എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിലെത്തിക്കുമെന്ന തെറ്റായ ധാരണയാൽ
യഥാർത്ഥ പാതയിൽ നിന്നും വഴിതെറ്റിക്കപ്പെടുന്നു. ഭഗവാൻ ആരാധിക്കാത്തവരെന്താ ചിന്തിക്കുന്നത്? എല്ലാത്തിന്റെ ലക്ഷ്യം ഒന്ന് തന്നെയാണെന്നുള്ള രീതിയില് തെറ്റായ പാതയിലൂടെ പോകാണ് ചെയ്യുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ഭൂതാ ഭാവാ സമന്വിതഃ. അപ്പൊ ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഭൗതികമായിട്ടുള്ളതും ആത്മീയമായിട്ടുള്ള എല്ലാ ലോകത്തിന്റെ ഉറവിടം ഭഗവാനിൽ നിന്നാണ്. ഇത് പൂർണ്ണമായിട്ട് അറിയുന്ന ബുദ്ധിമാന്മാരെന്ത് ചെയ്യും? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കും. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെയും സർവ്വതിന്റെയും സ്രഷ്ടാവ് താനാണെന്ന് അഹം സർവസ്യ പ്രഭവ എന്ന പദം സൂചിപ്പിക്കുന്നു. അപ്പൊ ബ്രഹ്മ, വിഷ്ണു, ശിവൻ ഇവരുടെയൊക്കെ സ്രഷ്ടാവ് ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ ഈ പദം സൂചിപ്പിക്കുന്നു. ബ്രഹ്മാവിന് വൈദിക ജ്ഞാനം ഉപദേശിച്ചത് ഭഗവാൻ കൃഷ്ണനാണെന്ന് ഗോപാലതോപനിഷത്തിൽ പറയുന്നു. അപ്പൊ ബ്രഹ്മാവിന് ഈ വൈദിക ജ്ഞാനം ഉപദേശിച്ചു കൊടുത്താരാണ്? ഭഗവാനാണെന്ന് ഇതിൽ പറയുന്നുണ്ട്. ഗോപാലത ഉപനിഷത്തില് പറയുന്നുണ്ട്. നാരായണോപനിഷത്തിൽ പറയുന്നുണ്ട്, പരമപുരുഷൻ ജീവജാലങ്ങളെ സൃഷ്ടിക്കാൻ ആരംഭിച്ചു. അങ്ങനെ നാരായണനിൽ നിന്നും ബ്രഹ്മാവ് ജാതനായി. നാരായണൻ പ്രജാപതികളെ സൃഷ്ടിച്ചു. അവിടെ നിന്ന് തന്നെ ഇന്ദ്രനെയും അഷ്ടവസ്തുക്കളെയും സൃഷ്ടിച്ചു. അപ്പൊ നാരായണോപനിഷത്തിൽ പറയുന്നതാണ് അല്ലെ, ഭഗവാൻ ആദ്യം ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. നാരായണനിൽ നിന്ന് ബ്രഹ്മാവ്, നാരായണനിൽ നിന്ന് പ്രജാപതികള്, പിന്നെ ഇന്ദ്രനും അഷ്ടവസ്തുക്കളും സൃഷ്ടിച്ചു. പിന്നെ 11 രുദ്രന്മാരും 12 ആദിത്യന്മാരും ഒക്കെ സൃഷ്ടിച്ചു. അപ്പൊ ഇതെല്ലാം സൃഷ്ടിച്ചത് എങ്ങനെയാണ്? നാരായണനാണ്. ഈ നാരായണൻ ആരാണ്? ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരണമാണെന്നും പറയുന്നുണ്ട്. ദേവകി പുത്രനായ ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ഇതേ ഉപനിഷത്ത് പ്രസ്താവിക്കുന്ന. അപ്പൊ ഇതിൽ ആരാണ്? ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നും എന്തില് പറയുന്നുണ്ട്? ഉപനിഷത്തില്, ഈ ഉപനിഷത്തിൽ തന്നെ പറയുന്നുണ്ട് ദേവകി പുത്രനായ ശ്രീകൃഷ്ണനാണെന്ന് പറയുന്നുണ്ട്. എല്ലാ വൈദിക സാഹിത്യവും നാരായണൻ അഥവാ കൃഷ്ണൻ തന്നെയാണ് സർവ്വ കാരണങ്ങൾക്കും കാരണഭൂതൻ എന്ന് ഉറപ്പിച്ചു പറയുന്നു. അപ്പൊ എല്ലാ ശാസ്ത്രങ്ങളിലും എന്താ പറയുന്നത്? ഈ നാരായണൻ അഥവാ കൃഷ്ണൻ തന്നെയാണ് എല്ലാ കാരണങ്ങൾക്കും കാരണമെന്നും ഉറപ്പിച്ചു പറയുന്നു. എല്ലാ കാരണങ്ങൾക്കും ആദികാരണനും ആനന്ദദായകനുമായ ഗോവിന്ദൻ അഥവാ കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷനെന്ന് ബ്രഹ്മസംഹിതയിലും പറയുന്നു. സർവകാരണക്കാരൻ അല്ലെ, എന്താ പറയുന്നത്? ഗോവിന്ദം ആദിപുരുഷം തമഹം ഭജാമി എന്ന് പറഞ്ഞല്ലേ. ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം എന്ന് ബ്രഹ്മാവ് എന്തില് പറയുന്നുണ്ട്? ബ്രഹ്മസംഹിതയിലും പറയുന്നുണ്ട്. മഹാജ്ഞാനികളും വേദങ്ങളും നൽകുന്ന തെളിവുകളിൽ നിന്ന് ഗ്രഹിച്ച് ശ്രീകൃഷ്ണനെ സർവസ്വമായി ആരാധിക്കുന്നതിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരെ ബുധ എന്ന് വിളിക്കുന്നു. അപ്പൊ ബുധ എന്ന് പറഞ്ഞാൽ എന്താണ് പറഞ്ഞത്? ഭഗവാനാണ് സർവസ്വം എന്ന് മനസ്സിലാക്കി ഭഗവാനെ ആരാധിക്കുന്നതിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരെ എന്തെന്ന് പറയാം? ബുധ എന്ന് പറയാനായിട്ട് സാധിക്കും. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് സർവസ്വം എന്ന് മനസ്സിലാക്കി ഭഗവാനെ മാത്രം ആരാധിക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നവരാണ് ബുധ എന്ന് അറിയപ്പെടുന്നത്. വിശ്വാസികളല്ലാത്തവരെ മൂഢന്മാരെന്ന് ഭഗവത്ഗീത 9-ാം അധ്യായം 11-ാം ശ്ലോകത്തിൽ പറയുന്നു. മൂഢന്മാർ പരമപുരുഷനെ നിന്ദിക്കുന്നു. കാരണം അവർക്ക് ആചാര്യന്മാരിൽ നിന്നുള്ള പൂർണ്ണമായ ജ്ഞാനം ലഭിച്ചിട്ടില്ല. അപ്പൊ ആചാര്യന്മാരിൽ നിന്ന് ആ പൂർണ്ണ ജ്ഞാനം ലഭിക്കാത്തത് കൊണ്ട് അവരെന്ത് ചെയ്യാണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവത്ഗീത ശ്രവിക്കുന്നതിന് മുമ്പ് അർജുനൻ ഭൗതിക നീർച്ചുഴിയിൽപ്പെട്ട് കുടുംബം, സ്നേഹം, വർഗം എന്നിവയോടുള്ള അടുപ്പത്താൽ അസ്വസ്ഥനായിരുന്നു. അപ്പൊ ഭഗവത്ഗീത ശ്രവിക്കുന്നതിന് മുമ്പ് അർജുനന്റെ അവസ്ഥ എന്തായിരുന്നു? അർജുനന്റെ തന്റെ കുടുംബത്തെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും വർഗത്തെക്കുറിച്ചും, അതായത് എല്ലാവരോടുള്ള ഒരു ശാരീരികമായ ബോധത്തിലായതുകൊണ്ട് വളരെയധികം അസ്വസ്ഥനായിരുന്നു അർജുനൻ. വൈദിക വിജ്ഞാനമായ ഭഗവത്ഗീത ശ്രവിച്ച് അർജുനൻ ഭൂതനായി തീർന്നപ്പോൾ സ്വന്തം തീരുമാനം മാറ്റുകയും കുരുക്ഷേത്ര യുദ്ധം സജ്ജീകരിച്ച കൃഷ്ണന്റെ ആരാധകനായി തീരുകയും ചെയ്തു. പക്ഷെ എപ്പോഴാണോ അർജുനൻ ബുദ്ധനായി തീരുന്നത്, ആ ഒരു ജ്ഞാനം ശ്രവിച്ച് പിന്നെ ഭഗവാന്റെ ആരാധകനായിട്ട് അർജുനൻ ഭഗവാന്റെ ആരാധകനായിട്ട് മാറാണ് ചെയ്യുന്നത്. ബന്ധുക്കൾ എന്ന് വിളിക്കപ്പെടുന്നവരുമായി യുദ്ധം ചെയ്താണ് അർജുനൻ ഭഗവാനെ ആരാധിച്ചത്. അപ്പൊ അർജുനൻ ഭഗവാനെ എങ്ങനെയാണ് ആരാധിക്കുന്നത്? യുദ്ധം ചെയ്തുകൊണ്ടാണ് അർജുനൻ ആരാധിക്കുന്നത് അല്ലെ. കാരണം ഭഗവാന്റെ ഇച്ഛപ്രകാരം പ്രവർത്തിച്ചാണ് ഇവിടെ അർജുനൻ ഭഗവാനെ ആരാധിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഇച്ഛ എന്തായിരുന്നു? കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധം ചെയ്യാന്നുള്ളതായിരുന്നു. അപ്പൊ അത് ചെയ്തുകൊണ്ടാണ് അർജുനൻ ഭഗവാനെ ആരാധിക്കുന്നത്. ഭഗവാൻ സംഭൂത അഥവാ ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവസ്ഥാനവും
ജന്മാദ്യസ്യഹത അഥവാ നാശത്തിനു ശേഷം അവശേഷിക്കുന്ന സംഭരണി. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ അഭിജ്ഞൻ അഥവാ പൂർണ്ണ ബോധവാനാണെന്ന് പറയുന്നു. ഇവിടെ ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവസ്ഥാനം ഭഗവാൻ ആണ്. പിന്നെന്താണ് പറഞ്ഞത്? ജന്മാത്യാസ്യത അഥവാ നാശത്തിന് ശേഷം അവശേഷിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് നിലനിൽക്കുന്നത്. ഭഗവാൻ എന്താണ്? പൂർണ്ണ അഭിജ്ഞനാണ് എന്നും പറയുന്നു. കാരണം ഭഗവാൻ അറിയാത്തതായിട്ട് യാതൊന്നും ഇല്ല. അതുകൊണ്ട് ഭഗവാനെ പൂർണ്ണാഭിജ്ഞൻ എന്നും പറയുന്നുണ്ട്. ഭഗവാൻ അഭിജ്ഞൻ അഥവാ പൂർണ്ണ ബോധവാനാണെന്നും പറയുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ അഭിജ്ഞൻ അഥവാ പൂർണ്ണ ബോധവാനാണെന്ന് പറയുന്നു. കാരണം ഭൂതം, വർത്തമാനം, ഭാവി എന്നിവയെ പറ്റി പൂർണ്ണ ബോധവാനാണെന്നും ബ്രഹ്മാവ്, ശിവനും ദേവന്മാരും ഉൾപ്പെടെ ആരും തന്നെ പൂർണ്ണമായി തന്നെ അറിയുന്നില്ലെന്നും ഭഗവത്ഗീതയിൽ ഭഗവാൻ അരുളി ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ പൂർണ്ണ അഭിജ്ഞനാണ്. കാരണം എല്ലാം ഭഗവാൻ അറിയാനായിട്ട് സാധിക്കും. ഭൂതം, ഭാവി, വർത്തമാനം ഒക്കെ ഭഗവാൻ അറിയാൻ സാധിക്കും. പക്ഷെ ദേവന്മാർക്കോ ആർക്കും ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ സാധിക്കില്ലെന്നും ഭഗവാൻ ഭഗവത്ഗീതയില് പറയുന്നുണ്ട്. വൈദ്യസഹായം, സാമൂഹ്യ സഹായം, വിദ്യാഭ്യാസ സൗകര്യം എന്നീ രീതിയിൽ മനുഷ്യ സേവനം നടത്തുന്ന അതേ അവസരത്തിൽ തന്നെ കശാപ്പുശാലകളിൽ പാവപ്പെട്ട മൃഗങ്ങളെ തൊണ്ടയറുക്കുന്നത് ജീവജാലങ്ങൾക്കു ചെയ്യുന്ന യഥാർത്ഥ സേവനമല്ല. അപ്പൊ ഒരേപോലെ തന്നെ ചെയ്യുക രണ്ട് കാര്യങ്ങൾ അല്ലെ. ഒരു സൈഡിൽ സഹായം കൊടുക്കുമ്പോ ഇപ്പുറത്തെ സൈഡിൽ എന്താ ചെയ്യുന്നത്? പാവപ്പെട്ട മൃഗങ്ങളുടെ വധിക്കാണ് ചെയ്യുന്നത്. ഇത് രണ്ടും ചെയ്യുന്നത്, ഒരുമിച്ച് ചെയ്യുന്നത് എന്തല്ല? യഥാർത്ഥത്തിലുള്ള ജീവാത്മാക്കൾക്ക് ചെയ്യുന്ന സേവനമല്ല. ഇവിടെ ഒരു സൈഡില് ജീവാത്മാക്കൾക്ക് എന്ത് സഹായം ചെയ്തു കൊടുക്കണം? വൈദ്യസഹായം, സാമൂഹ്യ സഹായം, വിദ്യാഭ്യാസ സൗകര്യം ഒക്കെ ചെയ്തു കൊടുത്ത് സേവനം ചെയ്യുന്നു. അതേ അവസരത്തിൽ തന്നെ ഇപ്പുറത്തെ സൈഡില് എന്താണ്? നമ്മുടെക്കാളും താഴ്ന്ന ജീവാത്മാക്കളുടെ അവരെ വധിക്കുകയാണ്. അപ്പൊ ഇതെന്തല്ല? യഥാർത്ഥത്തിലുള്ളൊരു സേവനമല്ല. ജീവജാലങ്ങൾ ജനനം, മരണം, രോഗം, വാർദ്ധക്യ മരണം എന്നീ ഭൗതിക ക്ലേശങ്ങളിൽ പലതരം ശരീരങ്ങളിൽ നിരന്തരം യാതന അനുഭവിക്കുന്നു. ജീവാത്മാക്കളാണെങ്കില് ജന്മ, മൃത്യു, ജരാവ്യാധി ഇങ്ങനെ പലതരത്തിലുള്ള ക്ലേശങ്ങള് അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ ശരീരം കൊണ്ട്. ഈ അവിടുത്തെ മഹനീയമായ കൃത്യങ്ങളെ പറ്റിയുള്ള ശ്രവണവും ജപവുമാണ് അസ്വസ്ഥത നിറഞ്ഞ യുഗത്തിൽ നിന്ന് അദ്ദേഹത്തെ ആരാധിക്കുന്നതിനുള്ള ഏറ്റവും ലളിതമായ മാർഗം. അപ്പൊ ഇതിൽ നിന്നൊക്കെ മോചനം കിട്ടാനുള്ള ഒരു ലളിതമായ മാർഗം എന്താണ്? ഭഗവാന്റെ ലീലകളെ കുറിച്ചുള്ള ശ്രവണം, അതായത് ഭാഗവത ശ്രവണവും നാമജപവുമാണ് ഇതിൽ നിന്നും മോചനം ലഭിക്കാനുള്ള ആകെ ലളിതമായ മാർഗം എന്ന് പറയുന്നത്. ഭാഗവത ശ്രവണവും പിന്നെ നാമജപവുമാണ്. മാനസിക ഊഹാപോഹങ്ങൾ നടത്തുന്നവർ ഭഗവാന്റെ ലീലകൾ ഊഹാപോഹം എന്ന് കരുതുന്നു. അപ്പൊ മാനസികമായിട്ടുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്നവർ എന്താ ചിന്തിക്കുന്നത്? ഭഗവാന്റെ ഈ ലീലകളൊക്കെ വെറുതെ ഊഹാപോഹമാണെന്നാണ് അവർ കരുതുന്നത്. അതിനാൽ അവർ അവരുടെ ശ്രവണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും നിഷ്കളങ്കരായ ജനതയുടെ ശ്രദ്ധ വ്യതിചലിപ്പിക്കാൻ അർത്ഥമില്ലാത്ത വാഗ്ജാലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെന്താണ്? ഇവർ ഈ ശ്രവണത്തിൽ നിന്ന് മാറി നിൽക്കും. മറ്റുള്ളവരുടെയും എന്ത് ചെയ്യാണ്? ശ്രദ്ധ വ്യതിചലിപ്പിക്കാനായിട്ട് പലതരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കും. ഉപനിഷത്തുകൾ പരോക്ഷമായി ആദിപുരുഷനായ ശ്രീകൃഷ്ണനിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുന്നു. അതിനാൽ ഉപനിഷത്തുകളുടെ സാരസംഗ്രഹമായ ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ശ്രവിക്കേണ്ടതാണ്. അപ്പൊ ഉപനിഷത്തുകളെല്ലാം നമ്മളെ പരോക്ഷമായിട്ട് എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണനിലേക്കാണ് നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോകുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഈ ഉപനിഷത്തുകളുടെ സാരസർവസ്വമാണ് എന്ത്? ഭഗവത്ഗീത, അതേപോലെ ഭാഗവതം. ഇത് രണ്ടും നമ്മൾ ശ്രവിക്കേണ്ടതാണ്. അപ്പൊ രണ്ട് ബുക്കാണ് നമ്മൾ മെയിൻ ആയിട്ട് ശ്രവിക്കേണ്ടത്. ഒന്ന് ഭഗവത്ഗീത, ഭാഗവതം. ഭഗവത് ലീലകൾ ശ്രവണം ചെയ്യുമ്പോൾ ഭക്തൻ ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. അപ്പൊ നമ്മൾ എപ്പോഴും ഭാഗവതം ശ്രവണം ചെയ്തുകൊണ്ടിരിക്കുക. ഭഗവത് ലീലകൾ എന്ന് പറഞ്ഞാൽ ഭാഗവതം ശ്രവണം ചെയ്യുമ്പോ സ്വാഭാവികമായിട്ട് എന്താണ്? ആ ഭക്തൻ ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റും. ഇപ്രകാരം സ്വഹൃദയസ്ഥനായ ഭഗവാൻ ഭക്തന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. അപ്പൊ നമ്മുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങള് നൽകിക്കൊണ്ടേയിരിക്കും. രാജസികവും താമസികവുമായ പ്രകൃതി ഗുണങ്ങളാൽ മലീമസമാക്കപ്പെട്ട ഭക്തഹൃദയങ്ങളെ ഭഗവാൻ ആന്തരിക പ്രചോദനങ്ങൾക്കാൽ പവിത്രീകരിക്കുന്നു. അപ്പൊ രാജസികവും താമസികവുമായിട്ട് മലിനമാക്കപ്പെട്ടിട്ടുള്ള ഭക്തന്മാരുടെ ഹൃദയങ്ങളെ ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ പവിത്രീകരിച്ചു കൊണ്ടേയിരിക്കും. ഇത്തരത്തിലുള്ള നമ്മള് ഭാഗവത ശ്രവണമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാന്റെ ആന്തരിക പ്രചോദനങ്ങൾ കൊണ്ട് നമ്മുടെ ഉള്ളിൽ എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കും? പവിത്രീകരണം നടന്നുകൊണ്ടിരിക്കും. നമ്മൾക്ക് പോലും മനസ്സിലാക്കാത്ത വിധത്തിലായിരിക്കും അത് നടക്കുന്നത്. ഒരു ഭക്തന് ഭഗവത് കരുണയാൽ രജോ തമോ ഗുണങ്ങൾ നീക്കി കിട്ടും. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് രജോ ഗുണോ തമോ ഗുണത്തിൽ നിന്നൊക്കെ
മോചനം നമുക്ക് കിട്ടും. ഇത്തരത്തിൽ ഭക്തൻ ബ്രാഹ്മണ ലക്ഷണ സത്വഗുണത്തിൽ അധിഷ്ഠിതനായി തീരും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭക്തൻ ഇതിലേക്ക് മാറും, സത്വഗുണത്തിലേക്ക് മാറപ്പെടും. ആധ്യാത്മിക ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിന്റെ പാത പിന്തുടർന്നാൽ ഏവർക്കും ബ്രാഹ്മണൻ എന്ന യോഗ്യത നേടാം. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിൽ ആ പാത പിന്തുടർന്നു കഴിഞ്ഞാല് എന്ത് സാധിക്കും? ബ്രാഹ്മണൻ എന്നൊരു യോഗ്യത നേടാനായിട്ട് എല്ലാവർക്കും സാധിക്കും. അതായത് സത്വഗുണത്തിലേക്ക് ഉയരാനായിട്ട് എല്ലാവർക്കും സാധിക്കും. ഭഗവാന്റെ കാരുണ്യത്താൽ കലുഷിതമായ മനസ്സ് സ്ഫടിക തുല്യം ശുദ്ധമാവുകയും ചെയ്യും. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് കലുഷിതമായിട്ടുള്ള നമ്മുടെ കൽമഷം നിറഞ്ഞ മനസ്സ് സ്ഫടിക തുല്യം ശുദ്ധമാവുകയും ചെയ്യും. ഒരാൾ ഈ തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് മുക്തനാകാനും ജീവിതത്തിന്റെ ഓരോ ചുവടുവെപ്പിലും ഭഗവാനെ ദർശിക്കാനും കഴിയും. അപ്പൊ ഈ ഒരു തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ വ്യക്തിക്ക് എന്താണ്? മുക്തിമാർഗത്തിലേക്ക് കടക്കാനും പിന്നെ ജീവിതത്തിന്റെ ഓരോ ചുവടുവെപ്പിലും ആരെ ദർശിക്കാൻ സാധിക്കും? ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇതില് ഭഗവത് ചോദ്യം വായിച്ചിട്ട് അടുത്തതിൽ പോവല്ലേ? കുറെ ഉണ്ടല്ലേ ക്വസ്റ്റ്യൻ? 20 മാതാജി. വായിക്കാം, എന്നിട്ട് നോക്കാം. നമുക്ക് ക്വസ്റ്റ്യൻ എളുപ്പമായിരിക്കും ചിലപ്പോ, കാരണം ഭഗവത്ഗീതയിൽ തന്നെ അല്ലത്. 13 അല്ലെ? 13ാമത്തെ മന്ത്രത്തിലപ്പൊ എന്താ പറഞ്ഞത്? നമ്മള് ദേവന്മാരെ കുറിച്ചും ഒരു ഫലം അറിയണം. സോറി, ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് ഒരു ഫലം, ഭഗവാനെ ആരാധിക്കുന്നവർക്ക് വേറൊരു ഫലം എന്ന് ആര് പറയുന്നുണ്ട്? ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ട് അല്ലെ? ധീരന്മാര് ശുശ്രൂണ ധീരാണം എന്നല്ല പറയണത്. അപ്പൊ സർവ്വകാരണങ്ങൾക്കും ആദി കാരണനായിട്ടുള്ള ഭഗവാൻ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം കിട്ടും, ദേവന്മാരെ ആരാധിക്കുന്നതുകൊണ്ട് മറ്റൊരു ഫലം ലഭിക്കുമെന്ന് ആരിൽ നിന്ന് കേട്ടിട്ടുണ്ട്? ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ടെന്നാണ് 13ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ആത്മീയ വിജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ അറിയാൻ കഴിയാത്തത് ആർക്കാണ്? ആചാര്യന്മാരിൽ നിന്ന് ശ്രവിക്കാതെ കേട്ടിട്ടില്ലെങ്കിൽ ജ്ഞാനത്തിന്റെ സൂത്രവിദ്യ അറിയാൻ സാധിക്കില്ല. അതായത് യഥാർത്ഥത്തിലുള്ള ആചാര്യന്മാരിൽ നിന്ന്, അതായത് ആ ശിഷ്യ പരമ്പരയിൽ കൂടെ വരുന്നവരിൽ നിന്ന് കേൾക്കാതെ നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്ക് ആ ജ്ഞാനത്തിന്റെ സൂത്രവിദ്യ അറിയാനായിട്ട് സാധിക്കില്ല. ഭഗവത്ഗീത 9ാം അധ്യായം 25ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പിതൃക്കളെ ആരാധിക്കുന്നത് പിതൃലോകത്തിലെത്തുന്നതാണ്. അതെ, ആരെയാണ് ആരാധിക്കുന്നത് അവരുടെ ലോകത്തിലേക്ക് എത്തുന്നു അല്ലെ? നമ്മള് പിതൃക്കളെ ആരാധിച്ച പിതൃലോകത്ത് പോകും, ദേവന്മാരെ ആരാധിച്ച ദേവലോകത്ത് പോകും. അതായത് നമ്മള് ആരെയാണ് ആരാധിക്കുന്നത് ആ ലോകത്തിലേക്ക് പോകുക. അതല്ല 25ാമത്തെ ശ്ലോകത്തില ഭഗവത്ഗീതത്തിൽ എഴുതുന്നതായിരിക്കും നല്ലത്. എങ്ങനെയുള്ളവർക്കാണ് ആധ്യാത്മിക നഭോ മണ്ഡലത്തിൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്? സർവകാരണനായ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നവര്. അതായത് വേറെ ആരെയും ആരാധിക്കാതെ ഭഗവാനെ ആരാധിക്കുന്നവർ അല്ലെ? മറ്റാരെയും ആരാധിക്കാതെ ഭഗവാൻ ആരാധിക്കുന്നവർക്ക് എന്ത് സാധിക്കും? നഭോമണ്ഡലത്തിൽ അദ്ദേഹത്തെ പ്രാപിക്കാൻ സാധിക്കും. ഭഗവത്ഗീത 18:66 എന്താണ് ഉദ്ദേശിക്കുന്നത്? ഭഗവാൻ സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ അല്ലെ? എല്ലാവരും എല്ലാ ധർമ്മങ്ങളും വെടിഞ്ഞ് ഭഗവാനെ ശരണം പ്രാപിക്കാനാണ് ഭഗവാൻ പറയുന്നത്. എന്തുകൊണ്ടാണ് ഭഗവാനെ ആരാധിക്കുന്നവർ യഥാർത്ഥ പാതയിൽ നിന്ന് വഴിതെറ്റിക്കപ്പെടുന്നത്? ഭഗവാനെ ആരാധിക്കപ്പെട്ടവർ യഥാർത്ഥ പാതയിൽ നിന്ന് വഴിതെറ്റിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഭക്തൻ എന്താ പറഞ്ഞത്? എല്ലാതും ഒരേ വഴിയാണെന്ന് പറയുന്നതല്ലേ? എന്താ പറഞ്ഞത്? അതായത് ഭഗവാനെ ആരാധിക്കാത്തവര് എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിലേക്കാണെന്ന് അല്ലെ? എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിലെത്തിക്കെത്തുമെന്നുള്ള തെറ്റായ ധാരണ കൊണ്ട് ഭഗവാൻ ആരാധിക്കാത്തവർ എന്ത് പറയാ? എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിലേക്ക് എത്തുമെന്നും ഉള്ള തെറ്റായ ധാരണയാൽ എന്ത് സംഭവിക്കുകയാണ്? യഥാർത്ഥ പാതയിൽ നിന്നും വഴിതെറ്റിക്കപ്പെടും. ഭഗവാനെ ആരാധിക്കാത്തവർ എന്താ പറയണത്? എല്ലാ പാതകളുടെ ലക്ഷ്യം ഒന്ന് തന്നെയാണ്. അപ്പൊ ഏത് പാതയിൽ കൂടെ പോയാലും നമ്മൾ ഒരിക്കലേക്ക് തന്നെ എത്തും എന്നുള്ള തെറ്റായ ധാരണ, അതാണ് വഴിതെറ്റിക്കപ്പെടുന്നതിന് കാരണം. അഹം സർവസ്യ പ്രഭ എന്ന പദം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? അഹം സർവസ്യ പ്രഭ എന്ന് പറഞ്ഞാൽ എല്ലാറ്റിന്റെയും ഉറവിടം ഞാനാണ്. അത് ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ എന്നിവരുടെയും സർവ്വതിന്റെയും സ്രഷ്ടാവ് ഞാനാണെന്നാണ് അഹം സർവസ്യ പ്രഭ എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി അഥർവ വേദത്തിലെ ഗോപാലതോപനിഷത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്?
ബ്രഹ്മാവിന് ബ്രഹ്മാവിന് വൈദിക ജ്ഞാനം ഉപദേശിച്ചത് ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നാണ് ഗോപാലകോപനിഷത്തില് പറയുന്നത്. നാരായണോപനിഷത്തിൽ എന്താ പറയുന്നത്? നാരായണനിൽ നിന്നാണ് ആര് വന്നത്? നാരായണോപനിഷത്തിൽ പറഞ്ഞതില്ലേ, നാരായണനിൽ നിന്ന് ബ്രഹ്മാവ് ജാതനായി, നാരായണനിൽ നിന്ന് പ്രജാപതികള്, പിന്നെ ഇന്ദ്രനും അഷ്ടവസുക്കളും 11 രുദ്രന്മാരും 12 ആദിത്യന്മാരും എല്ലാവരും നാരായണനിൽ നിന്ന് വന്നു. ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രൂപവിസ്തരണമാണെന്ന് അല്ലെ. ബ്രഹ്മസംഹിതയിൽ എന്താ പറയണത്? 5:1 ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാ കാരണങ്ങൾക്കും ആദികാരണനായ ഗോവിന്ദൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് അതാണ് ബ്രഹ്മസംഹിതയില് പറയുന്നത്. ഭൂത എന്നറിയപ്പെടുന്നത് ആരാണ്? ആരെയും ഭഗവാനെ മാത്രം ആരാധിക്കുന്നവര്, അങ്ങനല്ലേ ഇത് പറഞ്ഞ ഭൂതനായി തീരുന്ന ഉറച്ചു നിൽക്കുന്നവരാണ്. എന്താണ് കറക്റ്റ് ആയിട്ട് പറഞ്ഞത്? എന്താണ് ബുദ്ധൻ എന്ന് പറഞ്ഞാല്? ശ്രീകൃഷ്ണനെ സർവസ്വമായി ആരാധിക്കുന്നത് മാത്രം ഉറച്ചു നിൽക്കുന്നവര്. അപ്പൊ ഭഗവാനിൽ മാത്രം ഭഗവാനെ സർവസ്വം എന്ന് മനസ്സിലാക്കി ഭഗവാനിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരെ ബുദ്ധ എന്ന് വിളിക്കുന്നു. ബുദ്ധ എന്ന് വിളിക്കുന്നു. ഓക്കെ. ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരെ മൂഢന്മാരെന്ന് വിളിക്കാൻ കാരണം എന്താണ്? ആചാര്യന്മാരിൽ നിന്നും പൂർണ്ണമായിട്ട് ജ്ഞാനം ലഭിക്കാത്ത ആൾക്കാരല്ലേ? ഭഗവാനെ നിന്ദിക്കുന്നു. ആചാര്യന്മാരിൽ നിന്ന് പൂർണ്ണ ജ്ഞാനം ലഭിച്ചിട്ടില്ലാത്തത് കൊണ്ട്. അതെ, ആചാര്യന്മാരിൽ നിന്ന് പൂർണ്ണമായ ജ്ഞാനം ലഭിച്ചിട്ടില്ല. അവർ ഭഗവാനെ നിന്ദിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇവിടെ എന്താ ചോദ്യം എന്താണ്? ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരെ മൂഢന്മാരെന്ന് വിളിക്കാൻ കാരണം. അപ്പൊ അതുകൊണ്ട് അവരെന്താണ്? ഭഗവാനിൽ ഒരിക്കലും അവർ വിശ്വസിക്കുന്നില്ല, ആചാര്യന്മാരിൽ നിന്ന് പൂർണ്ണമായ ജ്ഞാനം നേടിയിട്ടില്ല അല്ലെ. അതുകൊണ്ട് യോഗ്യതയില്ല. അതുകൊണ്ടാണ് വിശ്വാസമില്ലാത്ത മൂഢന്മാരെന്ന് വിളിക്കാൻ കാരണം. മൂഢന്മാരെന്ന് വിളിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനൻ ഭഗവാൻ എങ്ങനെയാണ് ആരാധിച്ചത്? കൃഷ്ണന്റെ ആരാധനായി യുദ്ധം ചെയ്തുകൊണ്ട് അല്ലെ. ഭഗവാന്റെ ഇച്ഛപ്രകാരം യുദ്ധം ചെയ്തുകൊണ്ടാണ് അർജുനൻ ഭഗവാനെ ആരാധിക്കുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാനെ അഭിജ്ഞൻ എന്ന് പറയാൻ കാരണം പൂർണ്ണബോധവാനായത് കാരണം അല്ലെ. ജനനത്തിന്റെയും നാശത്തിന്റെയും പ്രഭാവജ്ഞാനം. എന്താണ് ചോദ്യം? എന്താണ് ഭഗവാന് അഭിജ്ഞൻ എന്ന് പറയാൻ കാരണം അല്ലെ. ഭഗവാൻ എന്താണ് അഭിജ്ഞൻ? ഭൂതം വർത്തമാനം ഭാവി എല്ലാത്തിനെ കുറിച്ച് അറിയുന്നത് കൊണ്ടല്ലേ ഭഗവാനെ പൂർണ്ണ ബോധവാനായതുകൊണ്ട് എല്ലാത്തിനെ കുറിച്ചും അറിയുന്നത് കൊണ്ട് അല്ലെ, പൂർണ്ണ ബോധവാനായതുകൊണ്ട്. ദേവന്മാർക്ക് ഭഗവാനെ കുറിച്ച് അറിയില്ല. അതെ. 26-ാമത്തെ ശ്ലോകത്തില് 7-ാം അധ്യായം ഭഗവത്ഗീതയിൽ എന്താ പറയുന്നത്? ദേവന്മാർക്കോ ഋഷികൾക്കോ ആർക്കും ബ്രഹ്മാവ് വിഷ്ണു ദേവന്മാർക്കോ ഉൾപ്പെടെ ആർക്കും ഭഗവാനെ കുറിച്ച് അറിയാൻ കഴിയില്ല എന്നല്ല പറയുന്നത്. ഭഗവാനെ അറിയാൻ കഴിയില്ല. എല്ലാ ജീവജാലങ്ങൾ പലതരം ശരീരങ്ങൾ അനുഭവിക്കുന്ന യാതനകൾ ഏതൊക്കെയാണ്? ജന്മമൃത്യു ജരാ വ്യാധി. ഈ കലിയുഗത്തിൽ ഭഗവാനെ ആരാധിക്കുന്നതിനുള്ള ലളിതമായ മാർഗം ഏതാണ്? നാമജപോ ഭാഗവത ശ്രവണാണ്. എന്തുകൊണ്ടാണ് ഭഗവത്ഗീതയും ഭാഗവതവും ശ്രവിക്കണമെന്ന് പറയുന്നത്? ഉപനിഷത്തുകൾ പരോക്ഷമായി ഉപനിഷത്തുക്കളുടെ സാരസംഗ്രഹമായ ഭഗവത്ഗീതയും ഭാഗവതം ശ്രവണം ചെയ്യേണ്ടതല്ലേ. ഉപനിഷത്തുകളുടെ സാരസർവസ്വമാണ് ഭഗവത്ഗീത. ഭഗവത് ലീല എന്ന് പറയുന്നത് ഭാഗവതം എന്ന് പറയുന്നത് ഭഗവത് ലീലയാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ് ഭക്തന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു, ഭഗവാന് സാധിക്കുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഭഗവത്ഗീത ഭാഗവതം രണ്ടും ശ്രവിക്കേണ്ടതാണ്. ഭാഗവത ശ്രവണം ചെയ്യുമ്പോൾ ഒരു ഭക്തനുണ്ടാകുന്ന ഗുണങ്ങൾ എന്താണ്?
ഭക്തൻ ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റും. പിന്നെ സ്വന്തം ഹൃദയത്തിൽ ഇരിക്കുന്ന ഭഗവാൻ ഭക്തന് വേണ്ട മാർഗനിർദ്ദേശങ്ങള് നൽകിക്കൊണ്ടിരിക്കും. പിന്നെ എന്ത് സംഭവിക്കും? രജോ ഗുണം തമോ ഗുണത്തിൽ നിന്ന് നമുക്ക് എന്തിലേക്ക് മാറാൻ സാധിക്കും? സത്വഗുണത്തിലേക്ക് ഉയരാനായിട്ടും സാധിക്കും. അതായത് ഒരു ബ്രാഹ്മണന്റെ ഗുണങ്ങള് നമ്മളിൽ വന്നു ചേരും. ഒരു ബ്രാഹ്മണന്റെ ഗുണങ്ങൾ പറയില്ലേ, അത് നമ്മളില് വന്നു ചേരും. സംഭവാത് അസംഭവാത് എന്ന പദത്തിന്റെ അർത്ഥം, സംഭവാത് എന്ന് വെച്ചാൽ ആരാണ്? ഭഗവാൻ. സംഭവാത് ഭഗവാൻ. അസംഭവാത് ദേവൻ. സംഭവാത് വെച്ചാല് ഭഗവാൻ, പരമദിവ്യതമ പുരുഷനായ ഭഗവാനെയാണ് പറയുന്നത്. സർവകാരണങ്ങൾക്കും കാരണമായ ഭഗവാൻ. അസംഭവാത് എന്ന് വെച്ചാല് ദേവന്മാരല്ല ഉദ്ദേശിക്കുന്നത്. ക്വസ്റ്റ്യൻസ് കുറെ ഉണ്ടെങ്കിൽ അത് ഭഗവത്ഗീത തന്നെ ആയതുകൊണ്ട് പറ്റും പറയാനായിട്ടാണ്. കഴിഞ്ഞില്ലേ? അപ്പൊ അത് നല്ലത് തുടങ്ങാല്ലേ നമുക്ക്. ഇത് ബുദ്ധിമുട്ടുണ്ടോ ഇത് രണ്ടെണ്ണം എടുക്കുമ്പോ? ഇല്ലല്ലേ, ചെറുതല്ലേ? എക്സ്പ്ലനേഷൻ കേൾക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉള്ളൂ, അല്ലാണ്ട് മന്ത്രത്തിൽ പ്രശ്നമൊന്നുമില്ല, വേഗം കിട്ടും. ശ്ലോകം 18 വരെയല്ലേ ഉണ്ടാവുക? ഹരേ കൃഷ്ണ. മന്ത്രം 14. സംഭൂതിം ച വിനാശം ച തസ്തത് വേദോഭയം സഹ വിനാശേന മൃത്യും തീർത്വാ സംഭൂത്യാമൃതമശ്നുതേ. സംഭൂതിം ച വിനാശം ച യസ്തത് വേദോഭയം സഹ വിനാശേന മൃത്യും തീർത്വാ സംഭൂത്യാമൃതമശ്നുതേ. സംഭൂതിം ച വിനാശം ച യസ്തത് വേദോഭയം സഹ വിനാശേന മൃത്യും തീർത്ത സംഭൂത്യാമൃതമശ്നുതേ. ഈ മന്ത്രവും 11ാമത്തെ മന്ത്രം നോക്കാം. വിദ്യാം ച യസ്തദ്വേദോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യായാമൃതമശ്നുതേ. ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ, വിദ്യയ്ക്ക് പകരം ഇവിടെ സംഭൂതി അസംഭൂതി, രണ്ട് വാക്കുകൾ അല്ലെ. അപ്പൊ നമ്മള് ആ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? രണ്ടും അറിയണം നമുക്ക് അല്ലെ. വിദ്യയും അറിയണം അവിദ്യയും അറിയണം. എങ്കിൽ മാത്രമേ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടന്ന് നമുക്ക് സച്ചിദാനന്ദമായിട്ടുള്ള ജീവിതം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. ഇവിടെയും അത് തന്നെയാണ് പറയുന്നത്. നമുക്ക് എന്ത് വേണം? ഭഗവാനെ കുറിച്ചും അറിയണം, ദേവന്മാരെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? സച്ചിദാനന്ദമയമായിട്ടുള്ള ജീവിതം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് ഈ 14ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഇപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാന്ന് പറഞ്ഞപ്പോ എന്താ ഇവിടെ പറഞ്ഞത്? പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ അവിടുത്തെ അതീന്ദ്രിയ നാമം രൂപം ഗുണം ലീലകൾ എന്നിവയെയും. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാന്ന് മാത്രല്ല പറഞ്ഞ. അപ്പൊ ഭഗവാൻ എന്ന് പറയുമ്പോ എന്തൊക്കെ വരും? ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ നാമം രൂപം ഗുണം ലീലകള് നാമം എന്നിവയെ കുറിച്ചെല്ലാം മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഇതിനെ കുറിച്ച് ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ചും ദേവന്മാരെ കുറിച്ചും മനുഷ്യര് മൃഗങ്ങൾ എന്നിവരെയും പൂർണ്ണമായി അറിയേണ്ടതാണ്. ഇപ്പൊ ജീവാത്മാക്കളെ കുറിച്ചും അറിയണം. ജീവാത്മാക്കൾ എന്ന് പറഞ്ഞാൽ മനുഷ്യര് വരും, ദേവന്മാര് വരും, മൃഗങ്ങൾ വരും, അങ്ങനെ എല്ലാറ്റിനെ കുറിച്ചും അറിയേണ്ടതാണ്. ഇത് മനസ്സിലാക്കിയവർ മരണത്തെയും അനിത്യമായ ഭൗതികാവിഷ്കാരങ്ങളെയും അതിക്രമിച്ച് നിത്യമായ ഭഗവത് സാമ്രാജ്യത്തിൽ സച്ചിദാനന്ദമായ ജീവിതം ആസ്വദിക്കുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? ഒന്ന് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം, ജീവാത്മാക്കളെ കുറിച്ച് മനസ്സിലാക്കണം എന്ന് പറഞ്ഞു അല്ലെ, ദേവന്മാരെ കുറിച്ച്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്ന് പറയുമ്പോ പരമദിവ്യതമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചും ഭഗവാന്റെ നാമ രൂപ ഗുണം ലീലകള് ധാമം ഇതിനെ കുറിച്ചും മനസ്സിലാക്കണം. പിന്നെ അതുപോലെ തന്നെ ഭൗതിക പ്രകൃതിയെ കുറിച്ചും ജീവാത്മാക്കളെ കുറിച്ചും എന്ന് പറയുമ്പോ ദേവന്മാര് വരും, മനുഷ്യര് വരും, മൃഗങ്ങൾ വരും. ഇതിനെ കുറിച്ചെല്ലാം പൂർണ്ണമായും മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ മനസ്സിലാക്കിയവർക്ക് എന്ത് സാധിക്കും? ഈ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് ഭഗവത് സാമ്രാജ്യത്തില് സച്ചിദാനന്ദമയമായിട്ടുള്ള ജീവിതം ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നതാണ് 14ാമത്തെ മന്ത്രത്തില് പറയുന്നത്. മനസ്സിലായോ? ഇത് മുഴുവനും എഴുതണം അല്ലെ? ഇങ്ങനെ എഴുതിയാൽ മതി. ഭഗവാന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ നാമ രൂപ ഗുണം ലീല ധാമം ഇത് ഇങ്ങനെ മനസ്സിലാക്കണം ഭഗവാനെ. അതുപോലെ തന്നെ രണ്ടാമത്തെ എന്താ പറഞ്ഞത്? ജീവാത്മാക്കള് ദേവന്മാര് എന്ന് പറയുമ്പോൾ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ചും പിന്നെ അതിലുള്ള ജീവാത്മാക്കൾ എന്ന് പറയുമ്പോ ദേവന്മാര്, മനുഷ്യര്, മൃഗങ്ങള്
എല്ലാവരും വരും. ഇങ്ങനെ എല്ലാവരെ കുറിച്ചും പൂർണ്ണമായിട്ടും അറിയേണ്ടതാണ്. അങ്ങനെ അറിയുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടന്ന് സച്ചിദാനന്ദമയനായിട്ടുള്ള ഭഗവാന്റെ സാമ്രാജ്യത്തിലെ ജീവിതം ആസ്വദിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ എഴുതാം മാതാജി. അതല്ല ഇപ്പൊ മനസ്സിലാക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ എഴുതിയാൽ മതി. ഭഗവാനെ കുറിച്ചും ദേവന്മാരെ കുറിച്ചും അറിയണം, എങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ, ഇത് മറികടക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് ഇപ്പൊ നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കിയാലും മതി. പക്ഷെ ഇതിൽ വരുമ്പോ ഭഗവാൻ എന്ന് പറയുമ്പോ ഭഗവാന്റെ എല്ലാതും വരണം, എല്ലാ നാമരൂപ ഗുണലീലകളും വരണം. പിന്നെ ജീവാത്മാക്കള്, ദേവന്മാരും മനുഷ്യരും, ദേവന്മാരാരാണ്, മനുഷ്യരാരാണ്, മൃഗങ്ങൾ ആരാണ്, എല്ലാം മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം: ഭൗതികതയിൽ മുന്നേറിയിട്ടുണ്ടെങ്കിലും ജന്മമൃത്യു ജരാവ്യാധികളില്ലാത്ത ഒരവസ്ഥ സംജാതമാക്കാൻ അവർക്ക് കഴിയുന്നില്ല. അപ്പൊ എന്താണ് പറഞ്ഞത്? ഭൗതിക ജ്ഞാനത്തിന്റെ മുന്നേറ്റം നമ്മൾ പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഭൗതികമായ രീതിയിൽ നമ്മൾ മുന്നേറിയിട്ടുണ്ടെങ്കിലും ജന്മമൃത്യു ജരാവ്യാധികളൊന്നും ഇല്ലാതാക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല, അല്ലെ? ഭൗതിക പ്രകൃതിയിലെ സകല വസ്തുക്കളും കർശനമായ പ്രകൃതി നിയമങ്ങൾക്ക് അധീനരാമാണ്. എല്ലാതും തന്നെ എന്തിനധീനരായിട്ടുള്ളതാണ്? ഈ ഭൗതിക പ്രകൃതിയിലെ വസ്തുക്കള് ഈ പ്രകൃതി നിയമങ്ങൾക്ക് അധീനരാണ് എല്ലാവരും. ജനനം, വളർച്ച, നിലനിൽപ്പ്, ഉൽപാദനം, ക്ഷയം, ഒടുവിൽ മരണം എന്നീ ഘട്ടങ്ങളിലൂടെ എല്ലാ വസ്തുക്കളും കടന്നു പോകുന്നു. നമ്മൾ പഠിച്ചതാണ്, അല്ലെ? ജനനം, വളർച്ച, പിന്നെന്താണ്? നിലനിൽപ്പ്, ഉൽപാദനം, ക്ഷയം, മരണം. ഇതിൽ കൂടെയാണ് എല്ലാതും കടന്നു പോകുന്നത്. ബ്രഹ്മദേവൻ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ ജീവിച്ചിരിക്കുന്നു. എന്നാൽ ഒരു സൂക്ഷ്മ പ്രാണി ഏതാനും മണിക്കൂറുകൾ മാത്രം. അപ്പൊ നമുക്കറിയാം ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറഞ്ഞാല് 100 വർഷമാണ് പറഞ്ഞത്, അല്ലെ? പക്ഷെ ഒരു സൂക്ഷ്മ പ്രാണി എന്താണ്? ഏതാനും മണിക്കൂറാണ് ജീവിച്ചിരിക്കുന്നത്. അപ്പൊ ഓരോന്നിന്റെ ആയുസും വ്യത്യാസമുണ്ട്. ദശലക്ഷക്കണക്കിന് ബ്രഹ്മാവുകൾക്ക് പോലും ഇന്നോ നാളെയോ മരണം ബാധകമാണ്. അതുകൊണ്ട് ഭൗതിക പ്രപഞ്ചത്തെ മർത്യലോകം അഥവാ മൃത്യുലോകം എന്നാണോ? മർത്യലോകം അല്ലെങ്കിൽ മരണത്തിന്റെ ലോകം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാത്തിനും എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തെയാണ് മർത്യലോകം എന്നല്ലെങ്കിൽ മരണത്തിന്റെ ലോകം എന്നാണ് പറയുന്നത്. ശാസ്ത്രജ്ഞന്മാരും രാഷ്ട്രീയക്കാരും ഈ സ്ഥലം മരണമുക്തമാക്കാൻ ശ്രമിക്കുന്നു. കാരണം മരണരഹിതമായ ആത്മീയ പ്രകൃതിയെ അവർക്ക് വിവരമില്ല. അപ്പൊ ശാസ്ത്രജ്ഞന്മാരൊക്കെ എന്തിനു ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്? ഈ ഒരു പ്രപഞ്ചം മരണമുക്തമാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ എന്താണ്? അത് ചെയ്യാനായിട്ട് സാധിക്കില്ല, അല്ലെ? ആത്മീയ പ്രകൃതിയെ പറ്റി. കാരണം അവർക്ക് മരണമില്ലാത്തൊരു ലോകത്തെ കുറിച്ച് അവർക്ക് അറിയുന്നില്ല. ആധുനിക മനുഷ്യൻ വേദങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നും ശാസ്ത്രങ്ങളിൽ നിന്നും ജ്ഞാനം കൈവരിക്കുന്നതിൽ വിമുഖനാണ്. കാരണം എന്തുകൊണ്ടാണ്? ആധുനിക മനുഷ്യര് ഇത്തരത്തിലുള്ള ജ്ഞാനം, ആത്മീയമായ ജ്ഞാനം നേടുന്നതില് വിമുഖത കാണിക്കുന്നവരാണ്. വിഷ്ണു പുരാണം 6:7-61 പ്രസ്താവിക്കുന്നു. വിഷ്ണു ശക്തിപരാ പ്രോക്ത ക്ഷേത്രജ്ഞാഖ്യാ തഥാ പരാ അവിദ്യ കർമ്മ സംജ്ഞാന്യ തൃതീയ ശക്തിരിക്ഷ്യത്തെ. വിഷ്ണു പുരാണത്തിൽ ഭഗവാന് ഉത്കൃഷ്ട ശക്തി, അതായത് പരാശക്തി, അപരാശക്തി, ഇങ്ങനെ ഭിന്നമായിട്ടുള്ള ശക്തികൾ ഉണ്ടെന്ന് പറയുന്നു. നമുക്കറിയാം ഭഗവാന്റെ 2 ശക്തികള്, ഒന്ന് പരാശക്തി, 2 അപരാശക്തി. ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ അധമ ശക്തി ജീവസത്തയെ അജ്ഞതയാൽ ആവരണം ചെയ്ത് കാമ്യകർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതി എന്താണ് ചെയ്യുന്നത്? ജീവാത്മാവിന് കാമ്യകർമ്മങ്ങൾ ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പരാപ്രകൃതി എന്ന ഉയർന്ന ശക്തിയാണ് ശാശ്വതവും മരണരഹിതവുമായ ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത്. പരാപ്രകൃതിയാണ്. നമ്മൾ പരാപ്രകൃതി അല്ലെങ്കിൽ അപരാപ്രകൃതി എന്ന് പറഞ്ഞ പരാപ്രകൃതിയാണ് ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ധാമം. ഭഗവത്ഗീത 8:20 പറയുന്നു, പരസ്തസ്മത്തു ഭാവോന്യോ വ്യക്തോ വ്യക്താത് സനാതനഃ യസാ സർവേഷു ഭൂതേഷു നശ്യസ്തു ന വിനശ്യതി. അതായത് ഊർധ്വലോകങ്ങള്, മധ്യലോകങ്ങള്, അധോലോകങ്ങള് തുടങ്ങി സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ എന്നിവയുൾപ്പെടെ ഗ്രഹങ്ങൾ പ്രപഞ്ചത്തിലുടനീളം വ്യാപിച്ചു കിടക്കുന്നു. അപ്പൊ നമുക്ക് 3 തരത്തില്, മുകളിലും താഴെ മധ്യത്തിലും, അങ്ങനെ 3 ലോകങ്ങളും സൂര്യനും ചന്ദ്രനും ശുക്രനും ഇങ്ങനെ പ്രപഞ്ചം മുഴുവനും എന്താണ് ഗ്രഹങ്ങള് വ്യാപിച്ചു കിടക്കാണ് ചെയ്യുന്നത്. ചില താണതരം ഗ്രഹങ്ങൾ ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിന്റെ അന്ത്യത്തിൽ വിനാശം അടയുകയും ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിൽ വീണ്ടും സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ താഴ്ന്ന തര ഗ്രഹങ്ങൾ, അതായത് നമ്മൾ പ്രളയം പറയുന്നത്, 2 തരത്തിൽ നമുക്ക് പ്രളയം പറയാം. ഒന്ന് എന്ത് സംഭവിക്കുകയാണ്? ബ്രഹ്മാവിന്റെ
ഓരോ ദിവസം കഴിയുമ്പോൾ അല്ലെ, ഓരോ കൽപ്പങ്ങൾ ഓരോ ദിവസം കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നുണ്ട്? ഓരോ കൽപ്പങ്ങൾ കഴിഞ്ഞ് രാത്രിയാകുമ്പോ എന്ത് സംഭവിക്കുന്നത്? പ്രളയം സംഭവിക്കുന്നുണ്ട്. അതാണ് ചെറിയ പ്രളയം പറയുന്നത്. പിന്നെ വരുന്നതാണ് മഹാപ്രളയം വരുന്നത്. അത് ഫുള്ള് നാശത്തിലേക്ക് പോകാണ് ചെയ്യുന്നത്. വീണ്ടും അപ്പൊ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റന്നാൾ വരുമ്പോ എന്താണ്? വീണ്ടും സൃഷ്ടി വരാണ് ചെയ്യുന്നത്. സത്യ, ത്രേത, ദ്വാപര, കലി തുടങ്ങിയ ഭൂമിയിലെ ചതുർയുഗങ്ങളുടെ കാലയളവ് 12,000 വർഷമാണ്. അതിനെ 1000 കൊണ്ട് ഗുണിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു പകലായി. അതുപോലെ തന്നെയാണ് ബ്രഹ്മാവിന്റെ രാത്രിയും. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു പകല് എന്ന് പറയുന്നത് 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. ഇതിനെ ദേവവർഷമായിട്ടാണ് ഇവിടെ 12,000 വർഷം എന്ന് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതേപോലെ തന്നെ എന്തും വരുന്നുണ്ട്? രാത്രിയും വരുന്നുണ്ട്. ബ്രഹ്മാവിന്റെ ജീവിത ആദ്യത്തിൽ പ്രപഞ്ചാവിഷ്കാരം മുഴുവനും വിനാശമടയും. അപ്പൊ ജീവിതം ബ്രഹ്മാവിന്റെ ജീവിതാവസാനത്തിൽ എന്താ സംഭവിക്കുന്നത്? ഈ പ്രപഞ്ചം മുഴുവനും വിനാശമടയും. വേറൊരു ബ്രഹ്മാവ് വരും. ഉയർന്ന ലോകമായ സൂര്യനിലും ചന്ദ്രനിലും മറ്റെല്ലാ കഴിയുന്ന ജീവജാലങ്ങളും അതുപോലെ ഭൂമിയിൽ മർത്യലോകത്തിൽ കഴിയുന്നവരും അധോലോകങ്ങളിൽ കഴിയുന്നവരുമെല്ലാം ബ്രഹ്മാവിന്റെ രാത്രി സമയത്ത് പ്രളയജലത്തിൽ വാഴുന്നു. അപ്പൊ എല്ലാതും എന്ത് സംഭവിക്കുകയാണ്? ഈ പ്രളയ സമയത്ത് എല്ലാതും ഇല്ലാതാകാണ് ചെയ്യുന്നത്. ആധ്യാത്മികമായി അവയുടെ നിലനിൽപ്പ് തുടരുന്നുവെങ്കിലും ഈ കാലയളവിൽ ഒരു ജീവിവർഗമോ ജീവജാലങ്ങളോ പ്രത്യക്ഷപ്പെടുന്നില്ല. ഈ അപ്രകടിത കാലത്തെ അവ്യക്തം എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഒരു രാത്രിയാകുമ്പോൾ ഇത് മുഴുവൻ ഇല്ലാതാകും, പിറ്റന്നാൾ വീണ്ടും അതൊക്കെ വീണ്ടും വരികയാണ് ചെയ്യുന്നത്. അപ്പോ ഇങ്ങനെ ആ സമയത്ത് അവർ പ്രകടിതമാകുന്നില്ല. ആ കാലയളവില് ഒരു ജീവിവർഗവും ആ സമയത്ത് പ്രകടിതമാകുന്നില്ല. അതുകൊണ്ടാണ് അത് അപ്രത്യക്ഷമാണ്. പ്രത്യക്ഷത്തിൽ കാണുന്നില്ലാത്തത് കൊണ്ട് അതിനെന്ത് പറയും? അപ്രകടിത കാലത്തെ അവ്യക്തം എന്ന് പറയും. എന്നാൽ ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിലാണെങ്കിലോ എല്ലാം നാശമടയാണ് ചെയ്യുന്നത്. അതിന് മറ്റൊരു അവ്യക്ത അവസ്ഥ അതിനുണ്ട്. അപ്പൊ ആധ്യാത്മികമായിട്ട് ഇവിടെ പറയുന്നത് നമ്മൾ ഓരോ കൽപ്പം കഴിയുമ്പോൾ, ഓരോ പകല് കഴിയുമ്പോൾ, രാത്രിയിൽ ചെയ്യുന്നതാണ് അത് നിലനിൽക്കുന്നുണ്ട്, പക്ഷെ അത് നമുക്ക് പ്രകടമാകുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് അതിനെ അവ്യക്തം എന്ന് പറയുന്നത്. പക്ഷെ ജീവിതാന്ത്യത്തിൽ അങ്ങനെയെല്ലാം നാശമടയാണ് ചെയ്യുന്നത്. ഈ രണ്ടു അവ്യക്ത അവസ്ഥകൾക്ക് അതീതമായ മറ്റൊരു അപ്രകടിത അവസ്ഥ ആധ്യാത്മിക പ്രകൃതിയുണ്ട്. ഈ ആധ്യാത്മിക ഗ്രഹങ്ങൾ ശാശ്വതമായിട്ട് നിലനിൽക്കുന്നു. വിവിധ ബ്രഹ്മാക്കളുടെ അധികാര പരിധിയിലുള്ള ഭൗതിക പ്രപഞ്ചങ്ങളെല്ലാം ഭഗവത് വിഭൂതിയുടെ 4ൽ 1 ഭാഗം മാത്രമാണ്. അപ്പൊ ഈ രണ്ട് അവ്യക്ത അവസ്ഥകൾക്ക് അതീതമായിട്ടുള്ള അപ്രകടിത അവസ്ഥ ആധ്യാത്മിക പ്രകൃതി, അതാണ് ഭഗവാന്റെ ആധ്യാത്മിക ലോകം എന്ന് പറയുന്നത്. അവിടെ എന്താണ്? അവിടെ ഒന്നും സംഭവിക്കുന്നില്ല, ഇതൊന്നും അവിടെ ബാധിക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ സംഭവിക്കുന്ന എവിടെയാണ്? ഈ ഭൗതിക പ്രപഞ്ചത്തിലാണ് സംഭവിക്കുന്നത്. അതായത് നമ്മൾ ഏകപാത് വിഭൂതി എന്ന് പറയും. അതായത് ഭഗവാന്റെ തന്നെ നിയന്ത്രണത്തിലുള്ള ഭൗതിക പ്രപഞ്ചം. ഈ 4ൽ 1 ഭാഗമാണ് ഇത് ഭൗതിക ലോകം വരുന്നത്. അതുകൊണ്ടാണ് അതിനെ ഏകപാത് വിഭൂതി എന്ന് പറയുന്നത്. അവിടെയാണ് ഈ പറഞ്ഞ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ബാക്കി ത്രിപാത് വിഭൂതിയിൽ, അതായത് ആത്മീയ ലോകത്തില് ഇതൊന്നും സംഭവിക്കുന്നില്ല. വിവിധ ബ്രഹ്മാക്കളുടെ അധികാര പരിധിയുള്ള ഭൗതിക പ്രപഞ്ചങ്ങളെല്ലാം ഭഗവത് വിഭൂതിയുടെ 4ൽ 1 ഭാഗം മാത്രമാണ് ഏകപാത് വിഭൂതി എന്ന് പറയുന്നത്. അതായത് ഈ ഭൗതിക പ്രപഞ്ചം 4ൽ 1 ഭാഗം മാത്രം. അവിടെ അധികാര പരിധി ആരുടെയാണ്? ബ്രഹ്മാവിന്റെ അധികാര പരിധിയിലുള്ള ഈ ഭൗതിക പ്രപഞ്ചം, ഇത് ഏകപാത് വിഭൂതി എന്ന് പറയും. ഭഗവത് വിഭൂതിയുടെ 4ൽ 3 ഭാഗം അടങ്ങുന്ന ആത്മീയ പ്രകൃതി അഥവാ ത്രിപാത് വിഭൂതി ബ്രഹ്മാവിന്റെ അധികാര പരിധിക്ക് അപ്പുറത്താണ്. അപ്പൊ ത്രിപാത് വിഭൂതി എന്ന് പറയുന്നത് അവിടെ ആരാണ്? ബ്രഹ്മാവിന്റെ അധികാര പരിധിക്ക് പുറത്താണ്. അതായത് ആധ്യാത്മിക ലോകങ്ങളാണത്. അവിടെ ബ്രഹ്മാവിന് പോലും പ്രവേശനം ഇല്ലാത്തതാണ് അല്ലെ. ആധ്യാത്മിക പ്രകൃതിയിൽ അധിവസിക്കുന്നത് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനാണ്. ഭഗവത്ഗീതയിൽ ഉറപ്പിച്ചു പറയുന്നത് പോലെ അവിടത്തെ സമീപിക്കണമെങ്കിൽ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനം കൊണ്ടല്ലാതെ സാധ്യമല്ല. ജ്ഞാനം, യോഗം, കർമ്മം എന്നിവയാൽ സാധ്യമല്ല. അപ്പൊ ആധ്യാത്മിക പ്രകൃതി ആരുടെ നിയന്ത്രണത്തിലാണ്? രണ്ടും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ആധ്യാത്മിക പ്രകൃതിയിൽ വസിക്കുന്നത് ഭഗവാനാണ്. അപ്പൊ ഭഗവാന്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ നമുക്ക് അതിന് സാധിക്കുന്നുള്ളൂ. കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവർ സൂര്യൻ, ചന്ദ്രൻ എന്നിവർ ഉൾപ്പെടുന്ന സ്വർഗലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടും. ജ്ഞാനികളും യോഗികളും ഇതിനേക്കാൾ ഉത്കൃഷ്ടരായ മഹർലോകം, തപോലോകം, ബ്രഹ്മലോകം എന്നിവകളിലേക്ക് ഉയർത്തപ്പെടും. അപ്പൊ കാമ്യകർമ്മം ചെയ്തു കഴിഞ്ഞാല് നമ്മൾ എന്താണ്? പുണ്യഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സ്വർഗലോകത്തിലേക്ക് പോകും. പിന്നെ ജ്ഞാനികള്, യോഗികള് ഇവരൊക്കെ എന്താണ്? ഉത്കൃഷ്ട ലോകങ്ങളായിട്ടുള്ള മഹർലോകം, തപോലോകം, ബ്രഹ്മലോകം എന്നിവിടങ്ങളിലേക്ക് അവര് ഉയർത്തപ്പെടും.
അവർ ഭക്തിയുടെ സേവനത്തിൽ വീണ്ടും യോഗ്യത നേടിക്കഴിയുമ്പോൾ പ്രകാശമാനമായ ആത്മീയ ജ്യോതിസിലോ വൈകുണ്ഠ ലോകത്തിലോ യോഗ്യതയ്ക്കനുസരിച്ച് പ്രവേശിക്കാൻ സാധിക്കും. ഭക്തിയുടെ സേവനത്തിൽ യോഗ്യത നേടിക്കഴിയുമ്പോഴാണ് അവർക്ക് എന്തിനു സാധിക്കുന്നത്? വൈകുണ്ഠ ലോകങ്ങളിലേക്കും ആത്മീയ വിഹായസില് ബ്രഹ്മജ്യോതിയിലേക്കൊക്കെ എത്താനായിട്ട് സാധിക്കുന്നത്. ഭൗതിക ഗ്രഹങ്ങളിൽ ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള ജീവസത്തകൾ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ എല്ലാ ജീവാത്മാക്കളും എന്തിനു ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്? ഭൗതിക പ്രകൃതിക്ക് മേലെ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഭൗതിക ഗ്രഹങ്ങളിൽ ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള ജീവസത്തകൾ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ഇത് തന്നെയാണ് എന്ത്? ഭവരോഗം എന്ന് പറയുന്നത് തന്നെയാണ് ഭവരോഗം. മനുഷ്യന്റെയോ മൃഗത്തിന്റെയോ ഏത് രൂപമായാലും ബ്രഹ്മാവിന്റെ രാത്രിയിലും ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിലുമുള്ള 2 പ്രളയകാലത്തും ആ ജീവന് പ്രകടമല്ലാത്ത ഭാവത്തിൽ പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. അപ്പൊ മനുഷ്യനായാലും മൃഗമായാലും ഏത് ജീവാത്മാവായാലും ആ പ്രളയ സംഭവം അല്ലെ, ബ്രഹ്മാവിന്റെ രാത്രി സമയത്തും പിന്നെ ബ്രഹ്മാവിന്റെ ജീവിതം അവസാനിക്കുന്ന സമയത്ത് ഈ പ്രളയം സംഭവിക്കുമ്പോൾ അവർക്ക് പ്രകടമായ ഭാവത്തില് പ്രവർത്തിക്കാനായിട്ട്, ജീവന് പ്രകടമല്ലാത്ത ഭാവത്തിലാണ്, അത് പ്രകടമായിട്ട് നിൽക്കാനായിട്ട് സാധിക്കില്ല. പ്രകടമല്ലാത്ത ഭാവത്തിൽ നിൽക്കേണ്ടതായിട്ട് വരും. നമ്മുടെ സംസാര ചക്രത്തിന് വിരാമം ഇടണമെങ്കിൽ നാം ആത്മീയ ഗ്രഹങ്ങളിൽ പ്രവേശിക്കാൻ ശ്രമിക്കേണ്ടതാണ്. നമുക്ക് ഈ ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്ന് മാറ്റം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ആത്മീയമായ ഗ്രഹങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കണം. ബദ്ധജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനാൽ അതിന്റെ കർക്കശ നിയമങ്ങൾക്ക് അധീനരായി അവർക്ക് ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ബദ്ധജീവാത്മാക്കൾക്ക് ഭൗതിക പ്രകൃതിക്ക് മേലെ ആധിപത്യം സ്ഥാപിക്കുന്നത് കൊണ്ട് തന്നെ അതിന് കർക്കശമായ നിയമങ്ങൾക്ക് അധീനരായിട്ട് ഭൗതിക ക്ലേശങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. മതധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ ഈ ലോകത്തെത്തുന്നത്. അതിന്റെ അടിസ്ഥാന തത്വം ഭഗവാനിൽ ശരണാഗതി മനാഭാവം വളർത്തുക എന്നുള്ളതാണ്. അപ്പൊ നമ്മളെ ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എത്തുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? ഭഗവാനിലെ ശരണാഗതി പ്രാപിക്കാനുള്ള ആ മനോഭാവം വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത് സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ, സർവധർമ്മങ്ങളെയും ത്യജിച്ച് ഭഗവാനിൽ ശരണം തേടുക. നിർഭാഗ്യവശാൽ പരമപ്രധാനമായ ഈ ശിക്ഷണത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് ജനങ്ങളെ പല വിധത്തിൽ വഴിതെറ്റിപ്പിച്ചിരിക്കുന്നു. പക്ഷെ ഇതിനെന്താണ്? പല രീതിയിൽ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്. അങ്ങനെ ജനങ്ങളെ വഴിതെറ്റിക്കുകയാണ് ചെയ്യുന്നത്. ആശുപത്രികൾ ആരംഭിക്കാൻ ജനങ്ങൾ ഉദ്ബോധിപ്പിക്കപ്പെടുന്നു. ഭഗവത്ഗീതയിൽ വ്യക്തമായി സൂചിപ്പിക്കുന്നത് പോലെ ഈശ്വരാവബോധം ഉണർത്തിയാൽ മാത്രമേ ശക്തമായ പ്രപഞ്ച ശക്തിയെ ശാന്തമാക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് പലതരത്തില് വഴിതെറ്റിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ആശുപത്രികളൊക്കെ ആരംഭിക്കാനായിട്ട് ജനങ്ങളെ ഉദ്ബോധിക്കപ്പെടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ എന്താ പറയുന്നത്? ഈശ്വരാവബോധം ഉണർത്തിയാൽ മാത്രമേ പ്രപഞ്ച ശക്തിയെ ശാന്തമാക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് ഭഗവത്ഗീതയില് പറയുന്നുണ്ട്. താൽക്കാലികമായ ഭൗതിക ആവിർഭാവങ്ങളെ മാത്രം മനസ്സിലാക്കിയ ഒരാൾക്ക് എന്ത് സാധിക്കില്ല? തന്നെ സംരക്ഷിക്കാനായിട്ട് സാധിക്കില്ല. തുടർച്ചയായ ജനന മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനുമായിട്ടുള്ള ബന്ധം ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. അല്ലാതെ നമുക്ക് താൽക്കാലികമായിട്ടൊന്നും ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്ക് നമ്മളെ സംരക്ഷിക്കാനായിട്ട് സാധിക്കില്ല. ഹരേ കൃഷ്ണ. ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ നമുക്ക് നാളെ നോക്കാം. കാരണം ഇതിൽ കുറച്ച് പറയാനുണ്ട്. ഇതിൽ കൂടുതൽ പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടില്ല, മനസ്സിലാവില്ല. ഇപ്പൊ തന്നെ എനിക്ക് തോന്നുന്നു കുറച്ച്, കാരണം അതിൽ ചില കാര്യങ്ങൾ വരുന്നതൊന്നുകൂടി പറയാണ്ടായിരുന്നു. ഞാൻ അത്ര ആലോചിച്ചില്ല, അല്ലെങ്കിൽ ഞാൻ നിൽക്കില്ലായിരുന്നു. അപ്പൊ നാളെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കുമ്പോ അതിന്റെ പറഞ്ഞു പോകാം. പോരെ അത്? അല്ലെ ഇപ്പൊ പറഞ്ഞ മനസ്സിലാക്കി ഇരിക്കാനുള്ള ഇതുണ്ടോ? അത് മതി ഇല്ല മാതാജി, വേണ്ട മാതാജി, നാളെ നാളെ പറയാം അതില് മാതാജി. ബ്രഹ്മാവിന്റെ കുറച്ച് പ്രളയത്തിന്റെ കാര്യങ്ങൾ കുറച്ച് പറയാനുണ്ട്. ഞാനിത് എടുത്തു വന്നപ്പോഴാണ് മനസ്സിലായതോ ഇതാണല്ലോ എന്നുള്ളത്. ഹരേ കൃഷ്ണ മാതാജി. അറ്റൻഡൻസിന്റെ ലിങ്ക് ഇട്ടിട്ടില്ല മാതാജി ഇന്ന്. ഇന്ന് എന്തു മാതാജി ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതെ. ആരതിലുള്ളത്? ഹലോ മാതാജി, മാതാജിക്ക് സുഖമില്ലേ? പനിയാ? സൗണ്ട് കേട്ടപ്പോഴേ മനസ്സിലായത്. ശോഭന മാതാജി ഉണ്ടോ ഇവിടെ? ഹരേ കൃഷ്ണ. പിന്നെ ആരാ ഉള്ളത്? ഇല്ല തോന്നുന്നു. ഒരു മിനിറ്റ്.